കവിതാരാമത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എഴുത്തുകാരിയും അധ്യാപികയുമായ ശ്രീമതി അനിത ശരത്തിൻ്റെ കവിതകളാണ് ഇന്നത്തെ കവിതാരാമത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മലയാള സാഹിത്യത്തിൽ MA BEd ബിരുദധാരിയായ ശ്രീമതി അനിത ശരത് തിരുവനന്തപുരം കാലടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപികയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നിരവധി അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ലഭിച്ച ശ്രീമതി അനിത ഹരി ദൃശ്യമാധ്യമ രംഗത്ത് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ശ്രീ ONV കുറുപ്പിൻ്റെ നിര്യാണം കാവ്യലോകത്തിന് കനത്ത ആഘാതമായിരുന്നു. കാവ്യലോകം അനാഥമായതുപോലെ ശ്രീ ONV കുറുപ്പിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് കവിതയിലേക്ക് കടക്കട്ടെ. ഉച്ചസൂര്യൻ അസ്തമിച്ചു. ഓർമ്മയിൽ പുസ്തക കൂമ്പാരമടുക്കവേ എന്നോരത്തു വന്നിട്ടൊരു പെൺകുട്ടി ചോദിക്കുന്നു, വിടരാൻ വെമ്പുന്നു മിഴിയിൽ ആമ്പൽ പൂക്കൾ, സുഖമോ എൻ പ്രിയ കവിക്കു സ്വർഗത്തിങ്കൽ. അവൾക്കു പുറകിലായി മറ്റാരോ മറയുന്നു, ഉടുക്കു കൊട്ടിക്കൊണ്ടേ എൻ മനം കാതോർക്കുന്നു. കോതമ്പിൻ പാടം കൊയ്തു കൂട്ടിയ മണിയെല്ലാം കോരിപ്പകർന്നിട്ട നിറമാണവൾക്കാഹ. അരികെ ഉണ്ണിക്കുട്ടൻ ഇടങ്കൈ പിടിച്ചൊരു മെലിഞ്ഞ പെണ്ണാൾ മുഖം കുനിച്ചു നിന്നിടുന്നു. എടുത്തി കുഞ്ഞേടത്തി ഇവളൻ മിഴികളെ തോരാത്ത കണ്ണീർമഴ പെയ്യിച്ചോളിടയ്ക്കിടെ. ഒക്കത്തു കാവ്യക്കുടം വച്ചൊരു കുഞ്ഞിപ്പെണ്ണും മാതാവിനഭിമാനം മാനത്തു മുട്ടിച്ചോളും. മുത്തശ്ശിയോ കണ്ണീരിനുപ്പിട്ടു കലക്കിയ കഞ്ഞിയെ പകുക്കുന്നു കവിക്കു വിശപ്പാറ്റാൻ. സോളമൻ അന്ത്യനിദ്ര കൊള്ളവേ പോലും സുഖതാളത്തിലനങ്ങിയോ നിൻ പാട്ടിനിളക്കത്തിൽ. ഹൃദിക്കുപോലും ആകാ തടയാനനർഗളം ഒഴുകിപ്പായും നിന്റെ പാട്ടിൻ്റെ സരിത്തിനെ. അതിൻ്റെ വരികളിൽ അനുപല്ലവിയായി അടർന്നു വീഴേ മുന്നിൽ ചിതറി സ്നേഹാക്ഷരം. ധന്യയാം നിശാഗന്ധി വല്ലാതെ മോഹിച്ചുപോയി, വാസരപ്പൂവായി കാവ്യസൂര്യനെ ദർശിക്കുവാൻ. അന്യനാടുകൾ പോലും നിൻ വീണാഗാനത്തിൻ്റെ പല്ലവി പാടി പാടി നിദ്രയിൽ ലയിക്കുന്നു. ഭൂമിക്കു മരണത്തിൻ നീരടി കുറിക്കവേ വാർന്നുവോ നിണക്കണ്ണീർ, മറഞ്ഞു കിനാവുകൾ. അമര അനശ്വര നിന്റെ മാനസത്തിൻ്റെ അനഘതാളത്തെ ഞാൻ ആവാഹിച്ചെടുക്കട്ടെ. മൂകത മാറ്റി എൻ്റെ കാവ്യമാം കല്ലോലിനി ഗാനമായി പാടി പതഞ്ഞൊഴുകിപ്പോയിടട്ടെ. പൊട്ടിയ വളത്തുണ്ടും പെറുക്കി കാലത്തിൻ്റെ ഹൃത്തിൽ നീ പതിച്ചപ്പോൾ അത്രയും കവിതയായി. വന്ധ്യമേഘത്തിൻ നിഴൽ ഒട്ടുമേയില്ല നിന്റെ അമ്പരത്തിങ്കൽ. ശ്യാമമേഘമാം കാവ്യം മാത്രം ഇവിടെ വിരിയുന്നു, പൂക്കളും പുലരിയും. ഇനി നീ എഴുതുന്ന കാവ്യങ്ങൾ വായിക്കുവാൻ ഇവിടെ വിരിയുന്നു, പൂക്കളും പുലരിയും. ഇനി നീ എഴുതുന്ന കാവ്യങ്ങൾ വായിക്കുവാൻ. ആരോടും യാത്ര ഓതാതെ പോയി ഗാനമാധുരി പൊഴിക്കുന്ന ഗായക നമോവാകം. ആരോടും യാത്രയോതാതെ പോയി ഗാനമാധുരി പൊഴിക്കുന്ന ഗായക നമോവാകം.
കവിത ഓർമ്മകൾ മായുമ്പോൾ. ഓർമ്മകൾ മാഞ്ഞു പോകുന്ന അവസ്ഥ എന്ത് ഭീകരമാണ്! അതാണ് ഈ കവിതയുടെ പ്രമേയം. കവിതയിലേക്ക് ഓർമ്മകൾ മായുമ്പോൾ. വഴിതെറ്റി കണ്ണുകൾ പാതിരാപ്പാടത്ത് പഴനെല്ലു കൊയ്യും കിനാവു കാണും. കനിവിൻ്റെ പതിരുകൾ കൂനകൾ കൂട്ടിടും, കതിരുകൾ കത്തിയമർന്നു പോകും. മറവികൾ ഓർമ്മയുടെ മതിലും കടന്നെത്തി കരിപൂണ്ട മൂലയിൽ കാത്തു നിൽക്കും. അവ എൻ്റെ കരളിൻ്റെ കരളിൽ കഠാരയുടെ തെളിമുന കൊണ്ടു പടം വരയ്ക്കും. കണ്ണീരുറഞ്ഞ ഹിമപർവ്വത പാർശ്വങ്ങൾ വർണ്ണങ്ങളേഴും വിടർത്തി നിൽക്കും. പഴമയുടെ പലകമേലമരാതിരുന്നിടും തെളിയാത്ത ചിത്രങ്ങൾ ചിന്ത പോലെ. മനസ്സിൻ്റെ കോണിന്നിരുട്ടത്തു ചാരി നിന്നുയിർവീണ മീട്ടും അപശ്രുതികൾ. ചിതലുകൾ തിന്നു തീർത്തൊടുവിൽ എറിഞ്ഞിടും മണികൾ അലുക്കിട്ട എൻ ചിലങ്ക. മിഴിനീരൊഴിച്ചു ഞാൻ സൂക്ഷിച്ച ചിപ്പിയിൽ മിഴി തുറക്കില്ല തൂമുത്തിൻമണി. ഓർമ്മയുടെ ചിത്രങ്ങൾ ഒട്ടിച്ച താളിൻ്റെ ആഴങ്ങളിൽ മയിൽ പീലി ചാകും. കനിവേതുമില്ലാതെ കനൽ കൂന ചിതറിക്കും മുകളിൽ തിളങ്ങുന്ന മീനസൂര്യൻ. കരളിന്നഗാധതയിൽ അലറുന്ന കടലിൻ്റെ അരികിൽ തളർന്നു ഞാൻ വീണുപോകും. കരളിന്നഗാധതയിൽ അലറുന്ന കടലിൻ്റെ അരികിൽ തളർന്നു നാം വീണുപോകും. കവിത ആവർത്തനം. വഴിയുഴറി പകച്ചു നിൽക്കുകയാണ് പുതുതലമുറ. അവരെ കടന്ന് കാലം പാഞ്ഞു പോകുന്നു. കവിതയിലേക്ക് ആവർത്തനം. കോമരങ്ങളുറഞ്ഞാടിയ കോവിലുകൾ തകർക്കുന്നു. മാനസത്തിരുമുറ്റമാകെ ആലിലകൾ പറത്തുന്നു. പാപപങ്കില ചിന്തയലകൾ പാറമുട്ടി തകർക്കുന്നു. ചാവു തീണ്ടിയ നാഴികകൾ നാവു നീട്ടിയിഴയുന്നു. കാലവും കാട്ടരുവി നോക്കി കാൽമുഖങ്ങൾ കഴുകുന്നു. പേപിടിച്ച മാമരങ്ങൾ കൂവിയാർത്തു കുലുങ്ങുന്നു. കാട്ടിനുള്ളിൽ കൂടുകെട്ടിയ കൂരിരുട്ടിൻ കൂട്ടുവെട്ടി മാനമേറി പാഞ്ഞു പോകാൻ ആയം നോക്കും ഓർമ്മ പക്ഷി. വേർപ്പുവറ്റിയ നൊമ്പരം നാലമ്പലത്തിനരികെ നിൽക്കെ കാറ്റുപോലും കൈകൾ കൂപ്പി കാത്തുനിന്നു കാൽ കഴച്ചു. ചങ്കുപൊട്ടിയ സങ്കടങ്ങൾ കൂന കൂട്ടി തീ കൊളുത്തി ചാരമേറ്റി ചന്ദനത്തിൻ ചാറുപൂശി തണുപ്പിച്ചു. കണ്ണുനീരാൽ തിരി നനച്ചു കഥനഭാരം കാഴ്ചവെച്ചു. അമ്പലത്തിൻ മണികളാട്ടി മൗനവാതിൽ തുറപ്പിച്ചു. ഉള്ളിലെ കാട്ടരുവി വെള്ളം കുഞ്ഞു സ്വപ്നമൊഴുക്കി വിട്ടു. ചിന്തകൾ നിണനീരൊഴുക്കി ചിന്തുകളോ തേങ്ങലായി. കോമരങ്ങളുറഞ്ഞാടിയ കോവിലുകൾ തകർക്കുന്നു. മാനസത്തിൻ മുറ്റമാകെ ആലിലകൾ പറത്തുന്നു. ഗാന്ധിജി. കടന്ന വഴികളിൽ കണ്ണുകൾ നീട്ടിയൊരു കാവലാളിരിക്കുന്നു.
പുണ്യമായൊരു ജന്മം. കയ്യിലുണ്ടൊരു വടി, കരളിൽ കെടാത്തിരി, എണ്ണ തീരാതെ എരിഞ്ഞിരിപ്പൂ മഹാത്മജി. ചുണ്ടുകൾ വിതുമ്പിയോ മൗനത്തിൻ സായകങ്ങൾ, വെള്ളിവെട്ടത്തിൽ മിന്നി പുളഞ്ഞു കിലുങ്ങിയോ. ചിന്തകൾ കൊളുത്തിയ ചിതയിൽ നിരന്തരം വെന്തെരിഞ്ഞിട്ടും ഒട്ടും വേഗാതെ നിൽക്കുന്നുവോ. മൗനത്തിൽ മന്ത്രത്തിൻ്റെ ശക്തി നൽകിയോൻ സ്വന്തം മനസ്സിൻ്റെ നിഷ്ഠയിൽ ചിട്ടകൾ പാലിച്ചവൻ. മർത്യൻ്റെ മനസാക്ഷി ഒളിക്കും സ്ഥലികളിൽ വെട്ടമായി മുഴുതിങ്കൾ വട്ടമായുദിച്ചവൻ. വാളുകൾക്കുള്ള മൂർച്ച വാക്കിന്നു നൽകിയവൻ. വിണ്ണിലെ താരങ്ങളെ കണ്ണിലാവാഹിച്ചവൻ. ചിതറും ചിത്തങ്ങളെ കൂട്ടിവച്ചെളുപ്പത്തിൽ മിഴിവാർന്ന രൂപങ്ങൾ ഉണ്ടാക്കാനറിഞ്ഞവൻ. ഇരവും പകലുകളാക്കിയോൻ ഉള്ളിനുള്ളിൽ മിന്നൽ വെട്ടത്തിലേറെ പാതകൾ താണ്ടിപ്പോയോൻ. പട്ടിണി പകുത്തവർക്കായി തൻ ജന്മം നീളെ നഗ്നത പോലും പാതി മാത്രമായി മറച്ചവൻ. ഉറ്റവൻ ഉടയവൻ നിറയെ നറും നിറ സ്വപ്നങ്ങൾ സ്വന്തമായി മെനഞ്ഞുണ്ടാക്കിയവൻ. നന്മയിൽ ഊടും പാവും കോർത്തു കോർത്തെടുത്തവൻ. ഹൃത്തിലെ ആഴങ്ങളിൽ മുത്തുകൾ തേടിപ്പോയോൻ. ഒറ്റയാനായി രക്ഷാതോണിയും നയിച്ചുകൊണ്ടക്കര തുരുത്തിലേക്കായത്തിൽ തുഴഞ്ഞവൻ. മക്കളെ പോലും മറന്നുറ്റ ബന്ധുവായി മാറി മർത്യരെ അപ്പാടെയങ്ങണച്ചു പിടിച്ചവൻ. കാലത്തെ കുളമ്പിനാൽ ചവിട്ടും അശ്വങ്ങളെ ചാട്ടവാറില്ലാതന്നേ മെരുക്കിയെടുത്തവൻ. ഭാരതത്തിലെ മണ്ണിൻ ഓരോരോ തരിയിലും പാദമുദ്രകൾ ചേർത്തു ധന്യത കൽപ്പിച്ചവൻ. വരണ്ടു വരണ്ടുപോം ഹൃദയ കേദാരത്തിൽ വർഷമായിടയ്ക്കിടെ പച്ചയെ തളിർപ്പിച്ചോൻ. ഇല്ലിനി വരില്ലിതു പോലൊരാളുടയാട നെയ്തെടുത്തുടുപ്പിക്കാൻ ഇല്ലൊരു ജനതയെ. കടന്ന വഴികളിൽ കണ്ണുകൾ നീട്ടിയൊരു കാവലാളിരിക്കുന്നു. പുണ്യമായൊരു ജന്മം. കയ്യിലുണ്ടൊരു വടി, കരളിൽ കെടാത്തിരി, എണ്ണ തീരാതെ എരിഞ്ഞിരിപ്പൂ മഹാത്മജി. ആത്മപ്രയാണം. ആത്മാവിൻ്റെ യാത്ര. മരണശേഷം സ്വന്തം കുടുംബങ്ങളെ തേടിയെത്തുന്ന ആത്മാക്കൾ, അതാണ് ഇതിൻ്റെ കവിതയുടെ പ്രമേയം. മദ്യവും മയക്കുമരുന്നും അകാല ചരമം സമ്മാനിച്ച ഒരു യുവാവിൻ്റെ ആത്മാവിൻ്റെ കുടുംബത്തിലേക്കുള്ള യാത്ര. ആത്മപ്രയാണം. കൂരിരുൾ വകഞ്ഞു ഞാൻ വെട്ടിയ നിലാവഴി, നീളെ ഞാൻ അലഞ്ഞെത്തി നീ എന്ന ജീവൻ തേടി. ഏറെ നാളായി എണ്ണ കാണാത്ത വിളക്കുപോൽ തേജസ്സു നശിച്ചു നീ ഉമ്മറത്തിരിക്കുന്നു. കാറ്റത്തു നിന്റെ മുടിശീലകൾ സസൗഹൃദം ചേർപ്പൂണ്ട മുഖത്തിലെ നീർപ്പെയ്ത്തു തുടയ്ക്കുന്നു. തറയിൽ
തണുപ്പിൻ്റെ ഉറവിൽ പുണർന്നുകൊണ്ടിത്തിരിയില്ലാത്തൊരൻ പുത്രിമാരുറങ്ങുന്നു. ഓടുകൾ കോണായി വച്ച അസ്ഥിമാടത്തിൽ മങ്ങിയാളുന്ന ദീപത്തിൽ നിൻ ദൃഷ്ടികൾ ഉറയ്ക്കുന്നു. തൊട്ടടുത്തെൻ്റെ കുഴിമാടത്തിൽ കിടക്കുന്ന പുഷ്പചക്രങ്ങൾ നെടുവീർപ്പിനാൽ കരിഞ്ഞുപോയി. ക്രൂരതേ, നിനക്കാരു ചാർത്തിച്ചു നറും പുഷ്പമാല്യങ്ങൾ? അവ എന്നെ കൊല്ലുന്നു വീണ്ടും വീണ്ടും. ഏതേതോ അഭിശപ്തയാമത്തിൻ നിമിഷങ്ങൾ വേദന തീറ്റിച്ചെന്നെ മരണം പുണർന്നപ്പോൾ. തൂവെള്ളപ്പുതപ്പുകൾ മൂടിയൻ കറപൂണ്ട മാനസം പൊതിഞ്ഞെടുത്താളുകൾ കിടത്തവേ. ആവതുകെട്ടെന്നാലും അലറിപ്പായും നിന്നെ ചേതനയില്ല കയ്യാൽ പുണരാൻ കൊതിച്ചു ഞാൻ. ചെയ്തില്ല കടമയെന്നുരിയാടാൻ വന്ന ശബ്ദങ്ങൾ സ്വയം മരിച്ചെന്നുള്ളിൽ കുടുങ്ങിപ്പോയി. മരുന്നു മണക്കുന്ന മുറിതന്നിടനാഴി നിഴലിൽ വടിയൂന്നി നിൽക്കുന്നു മാതൃരൂപം. ചുമച്ചു തുപ്പിക്കട്ടച്ചോരയും സ്വപ്നങ്ങളും വിറച്ചു നിന്നു കണ്ണീർ വറ്റിയ പിതൃത്വവും. ഉണ്ണികൾ ഉടലുകളൊന്നാക്കി ചുംബനപ്പൂ കൊണ്ടെൻ്റെ ദേഹത്താകെ ചിതറിപ്പിടയുന്നു. അന്യമാം ഏതോ കരസ്പർശനം ഏൽക്കെ തീയാൽ പൊള്ളിയ പോലെ നീ വെറും തറയിൽ ഉരുണ്ടപ്പോൾ. തേങ്ങലിൻ ശബ്ദമെൻ്റെ നെഞ്ചിൻ്റെ കൂടും പൊട്ടിച്ചേറെ ശക്തിയാൽ ഹൃത്തും കരളും തകർത്തുപോയി. തീക്കട്ട വിതറിയ മുന്നിലെ ദിനപ്പാത താണ്ടുവാനാകാതെ നീ എന്നുള്ളം പിടയ്ക്കുന്നു. ആത്മാവിനാമോ കണ്ണുനീരുറ്റുവാൻ ഒഴുക്കുവാൻ? ആകവേ തളർന്നു ഞാൻ കണ്ണുകളടയ്ക്കുന്നു. ആത്മാവിനാമോ കണ്ണുനീരുറ്റുവാൻ ഒഴുക്കുവാൻ? ആകവേ തളർന്നു ഞാൻ കണ്ണുകളടയ്ക്കുന്നു. ആരുടെ സവിധത്തിൽ കരഞ്ഞു പ്രാർത്ഥിക്കണം ജീവനെ ഉടലിലേക്കാവാഹിച്ചെടുക്കുവാൻ? ആരുടെ സവിധത്തിൽ കരഞ്ഞു പ്രാർത്ഥിക്കണം ജീവനെ ഉടലിലേക്കാവാഹിച്ചെടുക്കുവാൻ? വിട്ടിട്ടു പോകാനാമോ മരണം വിളിക്കിലും? സ്വർഗങ്ങൾ കുടുംബത്തിൽ തീർക്കുന്ന ബന്ധങ്ങളെ വിട്ടിട്ടു പോകാനാമോ മരണം വിളിക്കിലും? സ്വർഗങ്ങൾ കുടുംബത്തിൽ തീർക്കുന്ന ബന്ധങ്ങളെ. കവിതാരാമത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം.